പാലക്കാട് ജില്ലയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് സിമ്പിളായിട്ട് തയ്യാറാക്കുന്ന ഒരു ചിക്കൻ കറിയാണ്. പിന്നെ ഇതിൽ സവാള ഒന്നും ചേർക്കുന്നില്ല. അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 1.5 കിലോനോളം ചിക്കൻ ഉണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനാണ്. പിന്നെ ഞാൻ 2 കായ എടുക്കുന്നുണ്ട്. ഇങ്ങനെ പീസാക്കി അരിഞ്ഞ് 2 കായ ഇല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് എടുക്കുക. 2 തണ്ട് കറിവേപ്പില എടുക്കുന്നുണ്ട്. 2 പച്ചമുളക്, ഒരു വലിയ പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 8ഓളം വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചിട്ടുണ്ട്. ഒരു 8ഓളം ചെറിയുള്ളി ചതച്ചിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ നമുക്ക് അത് ചേർക്കാം. പിന്നെ പൊടികൾ, സവാള ഉപയോഗിക്കുന്നില്ല. നമുക്കിപ്പോൾ വേഗം അത് തയ്യാറാക്കാം. അപ്പോൾ അതേ ഒരു പാൻ എടുത്ത് വെച്ചിട്ട് അതിൽ 2 ടേബിൾ സ്പൂണോളം ഓയിൽ വെച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായിട്ട് അതിലോട്ട് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. ചതച്ച മുളകല്ല, വറ്റൽമുളക് ഇട്ടു. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിരുന്നു വഴറ്റിയെടുക്കും. അതേ ഉള്ളി വഴറ്റി വന്നിട്ടുണ്ട്. അതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് ചതച്ച് വന്നിട്ടുണ്ട്. അതൊന്ന് അടിയില്ല, ചതച്ചത് ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. വലിയ തക്കാളിയാണ്. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. അപ്പോൾ അതേ തക്കാളി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വഴറ്റിയെടുക്കാം. ഞാനത് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ടീസ്പൂണാണ് കേട്ടോ. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇത് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല എരിവുണ്ടാവും. ഇതിന് എരിവുണ്ടാവും. ഇതിലോട്ട് നമുക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂണോളം തന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ 1.5 ടീസ്പൂണായിട്ട് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഇളക്കാം. ശേഷം നമ്മൾ 2 കറിവേപ്പില ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. കറിവേപ്പില ഒരുപാട് നീളമുള്ളത് കൊണ്ടാണ് അങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് ഇളക്കിയ ശേഷം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കും. നമുക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലായിരിക്കണം. അത് ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കാം. ഇതിപ്പോൾ ഇങ്ങനെ പൊന്തി നിൽക്കുമെങ്കിൽ ഇതൊന്ന് വെന്ത് വരുമ്പോൾ ഇതൊന്ന് ചുരുങ്ങിക്കോളൂ കേട്ടോ. നമുക്കിങ്ങനെ തോന്നുമെങ്കിൽ ഇതൊന്ന് മൂടി വെച്ചിട്ട് 5 മിനിറ്റ് വേവിച്ച് കഴിയുമ്പോൾ ചുരുങ്ങി വന്നോളും. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഇളക്കിയ ശേഷം ഒരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ ഈ ഇറച്ചി ഒന്ന് ഇരിക്കുകയും ചെയ്യും. ഇതിന് വെള്ളം തനിയെ വരും. നമ്മളിപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം വന്നോളും. അപ്പോൾ നന്നായി ഇളക്കിയിട്ട് 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. അത് മീഡിയം ഫ്ലെയിമിൽ കേട്ടോ. 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നമ്മുടെ ചിക്കനിൽ നിന്നൊക്കെ കണ്ടോ നന്നായിട്ട് വെള്ളം ഇറങ്ങിയതുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഈ കറി നമ്മൾ മീഡിയം വേണ്ട, ഇത്രയും ഉണ്ടായിരുന്ന ചിക്കൻ ഇപ്പം ഇങ്ങോട്ട് ചുരുങ്ങിയില്ലേ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലാക്കരുത്. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ചിക്കൻ ഒന്ന് ചുരുങ്ങി വന്നിട്ടുണ്ട്. ഇതിന് വെള്ളവും വന്നിട്ടുണ്ട് ആവശ്യത്തിന്. കണ്ടോ. അപ്പോൾ നമുക്ക് വരട്ടിയാണ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ വെള്ളം ഒഴിക്കണ്ട. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ചൂടുള്ള വെള്ളം ഒരു 1/4 കപ്പ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇതിലോട്ട് കായ ഇട്ട് കൊടുക്കുകയാണ്. 2 കായയാണ് കേട്ടോ, ചെറുത് ഇട്ട് കൊടുത്തിട്ട് ഈ കറി കുറച്ച് നേരം ആകുമ്പോൾ പൊടികളൊക്കെ ഒന്ന് നന്നായി ഇതാകുമ്പോൾ നല്ലൊരു കളറൊക്കെ വന്നോളൂ കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടൊക്കെ വെക്കണവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ട് നോക്കി എന്നിട്ട് ഉപ്പ് രുചിച്ച് നോക്കിയ ശേഷം ഇടുക. നമുക്ക് വെച്ച് ശീലമായതുകൊണ്ട് നമുക്കൊരു അളവ് ഉണ്ടാവും.
പാചകം ചെയ്യണം എല്ലാവർക്കും. അപ്പോൾ അതിനനുസരിച്ച് ഇടാം. നന്നായി ഇളക്കിയിട്ട് നമുക്ക് മൂടി വെച്ചിട്ടൊരു 10 മിനിറ്റും കൂടി ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം, അത് മറക്കരുത്. അപ്പോൾ ഞാനിത് നന്നായി ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് വേവിച്ചെടുക്കാം. 20 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. 15 മിനിറ്റ് ആയപ്പോൾ ഞാൻ തുറന്നിട്ടില്ല കറി. അപ്പോൾ ഇത് പാകത്തിന് ഗ്രേവിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു 5 മിനിറ്റും കൂടി കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ആക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു പ്രാവശ്യം തുറന്ന് ഇളക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളും അങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കണം. അത് ആവശ്യത്തിനുള്ള കറിയോട്ടാവുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കും വേണം. ഇത് ഞാൻ ഇറച്ചി കഴുകിയിട്ട് ഒരുപാട് നേരം വെള്ളം കളയാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇറച്ചിയുടെ മാംസത്തിലുള്ള വെള്ളം കൊണ്ടാണ് ഇങ്ങനെ ആയത്. അല്ലാണ്ട് ഞാൻ അതിൽ വേറെ വെള്ളം ഒഴിച്ചിട്ടില്ല. കുറച്ചും കൂടി ചാറ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഒരു 1/4 കപ്പൊക്കെ വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കറി ഒന്നും കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. വേണ്ട, പിന്നെ ഈ ഒരു കറി ചാറ് വേണം നമുക്ക് ചപ്പാത്തിക്കായാലും ഇത് ചോറിനൊക്കെ ആയാലും ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കണ്ടോ, നിങ്ങൾ നോക്കിയാൽ സവാള ഇല്ല എന്നുള്ളതൊന്നും ഈ കറിയിൽ തോന്നില്ല. കണ്ടോ, ഇപ്പോൾ ഈ കായ്ക്ക് വരെ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഇതിനേക്കാളും നല്ല കട്ടിയുള്ളൊരു ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി നോക്കി ഇഷ്ടമാവും. പിന്നെ പെട്ടെന്നാവുകയും ചെയ്യും. ഒരുപാട് സ്റ്റെപ്പുകളൊന്നും ഇല്ലാത്തൊരു കറിയാണിത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കാമെന്നൊക്കെ കണ്ടില്ല എല്ലാവരും. ഇഷ്ടമായി ഒരു പ്രാവശ്യം ഇതേപോലെ ഉണ്ടാക്കി നമുക്ക് ഇഷ്ടമായാൽ അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് തന്നെ ഇഷ്ടമായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക് യു.